അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, 10-ാം ക്ലാസ് പൊതുപരീക്ഷയിലെ തഫ്സീർ ഇടാം. തഫ്സീറൊക്കെ വളരെ ഈസിയാണ്, ഇൻഷാല്ലാ നമുക്ക് ചർച്ച ചെയ്യാം. നുമയ്യിസ് സ്വവാബ, നുമയ്യിസ് സ്വവാബ ബിഹാദി, ശരി ഉത്തരത്തിന് ശരിയിടുക എന്നാണ്. നുമയ്യിസ് നമുക്ക് വേർതിരിക്കാം, അസ്വാബ ശരി, ബിഹാദിഹി അലാമത്ത്. അൽ മുഹ്സിനു ഇലൽ മുഅ്മിനീന ഫഖത് ഫിൽ ആഖിറ, അൽ മുഹ്സിനു നന്മ ചെയ്യുന്നവനാണ്, ഇലൽ മുഅ്മിനീന സത്യവിശ്വാസികളിലേക്ക്, ഫഖത് മാത്രം, ഫിൽ ആഖിറ അതാ അർറഹീം എന്നാണ്. അർറഹ്മാൻ നിങ്ങൾക്ക് അറിയാലോ. 2, സമറത്തു ഷജറത്തിൻ മഷ്ഹൂറത്തിൻ, സമറത്തഞ്ഞ ഫ്രൂട്ട്, ഒരു പഴം. ഷജറത്തിൻ മഷ്ഹൂറത്തിൻ, പ്രസിദ്ധമായ പ്രശസ്തമായ ഒരു മരത്തിൻ്റെ പഴമാണ് അത്തീൻ, അത്തിപ്പഴം. ഔവലുമൻ ഖത്തബിൽ ഖലം, ആദ്യമായി പേര് കൊണ്ട് എഴുതിയതാര? ഇദ്രീസ് നബി അലൈഹിസ്സലാം. അൽ ഹുജ്ജത്തുൽ വാദിഹ വഹിയ, ഹുജ്ജത്തുൽ വാദിഹ എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്? വ്യക്തമായ തെളിവ് എന്നുകൊണ്ടുള്ള ഉദ്ദേശം. വ്യക്തമായ തെളിവ് അവർക്ക് വന്നതിന് ശേഷം എന്നൊക്കെ പറഞ്ഞു അല്ലേ. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഹുയൂലു ലത്തി തഗയ്യറു അലൽ അദുവി വഖ്ത സുബ്ഹ്, സുബ്ഹിയുടെ സമയം ശത്രുവിൻ്റെ മേലിൽ കുതിച്ചോടുന്ന കുതിരകൾ എന്നൊക്കെ പറഞ്ഞു അല്ലേ. അൽ മുഗയ്യറാത്ത്, അൽ മുഗയ്യറാത്ത് സുബ്ഹ. അൽ ഹസ്റത്തു ലത്തി തതസാഖത്തു അലൻ നാർ ഫി ലയാലി, അൽ ഹസ്റത്ത് എന്നാൽ പ്രാണികൾ, അല്ലത്തി തതസാഖത്തു അതിങ്ങനെ ഉതിർന്നു വീഴും, അലൻ നാർ തീയിലേക്ക്, ഫിൽ ലയാലി രാത്രിയിൽ, അൽ ഫറാഷ് എന്നാണ് കേട്ടോ. അത്തഫാഹുറു ബി അംബാരിം വ ഔലാദിൻ, മക്കളെ കൊണ്ടും സമ്പത്തുക്കളെ കൊണ്ടും പ്രൗഢി നടിക്കുന്നവർ. അത്തക്കാസുർ അൽഹാകു മുത്തക്കാസുർ അല്ലേ. നൂസിലബിൽ മുനാസിബി, യോജിച്ചുകൊണ്ട് ചേർക്കാം. ബ്രാക്കറ്റിലെ ഓപ്ഷൻ ഉണ്ട്. അത്തൻസീൽ സിത്തൂൻ അൽഫൻ, അഷാം ഉമ്മു ജമീലിൻ, സൂറത്തുൽ കാഫിറൂൻ, ഇബ്രാഹീം, അൽ മാഊൻ, ഇതൊക്കെയാണ് ഉത്തരം. ഇനി ചോദ്യം വരാം. മിൻ അസ്മാഇ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പേരുകളിൽപ്പെട്ടൊരു പേര് ഇവിടെ ഉണ്ട്, ഏതാണ്? അത്തൻസീൽ. തൻസീൽ അല്ലാതെ തജ്രീദ്, തൗഹീദ്, നജാത്ത്, വിലായത്ത് എന്നൊക്കെ ഇഖ്ലാസ് സൂറത്തിന് മറ്റു പേരുണ്ട്. ഉഹ്തു അബി സുഫിയാൻ ബിൻ ഹർബ്, അബൂ സുഫിയാൻ ബിൻ ഹർബിൻ്റെ സഹോദരി ഉമ്മു ജമീൽ എന്നായിരുന്നു. ഇന്നഹ ബറാഅത്തു മിന ശിർക്ക്, ശിർക്കിൽ നിന്ന് മോചനം എന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ്? സൂറത്തുൽ കാഫിറൂന. മിൻ മാരിയത്തിൽ ഖബ്തിയ, മാരിയത്തിൽ ഖബ്തിയയിൽ നിന്നുണ്ടായ മകനാണ് ആര്? ഇബ്രാഹീം. ഇസ്മുൻ ജാമിഉൻ ലിമനാഫിൽ ബൈത്ത്, വീട്ടിലേക്ക് ഉപകാരെടുക്കുന്ന വസ്തുക്കൾ ഒരുമിച്ച് കൂട്ടുന്നതിൻ്റെ പേര്. അൽ മാഊൻ, നമ്മൾ പരോപകാര വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞില്ലേ. വകാന ഖുറൈശുൻ യർതഹിറൂന ഫി സ്വൈഫ് ലിഇലാഫി ഖുറൈശ് എന്നിങ്ങനെ ഓതി നമുക്ക് കിട്ടില്ലേ. ഖുറൈശികളെ സ്വൈഫിലെ ഉഷ്ണകാലത്ത്, ചൂടുകാലത്ത് അവർ യാത്ര പോകുമായിരുന്നു. ഇലശാം എന്നാണ് പറഞ്ഞു, അത് മാറരുത് കേട്ടോ. പിന്നെ
ശിത്തായിലെങ്ങോട്ടാ പോവാ? രഹ്ലത്ത് ശിതായിലൽ യമൻ വസ്വൈഫിലാമെന്നാണ്. രണ്ടെണ്ണം മാറണ്ട. തണുപ്പ് കാലത്ത് യമനിലേക്ക്, ശൈത്യകാലത്ത്. ഉഷ്ണകാലത്ത് ശാമിലേക്ക് കേട്ടോ. അതതു ജയ്ഷി അബ്രഹത്ത്, അബ്രഹത്തിൻ്റെ സൈന്യത്തിൻ്റെ എണ്ണാണ് ചോദിക്കുന്നത്. സിത്തൂൻ അൽഫൻ അല്ലേ, സിത്തൂൻ എത്ര? 60. അൽഫൻ ആയിരം, 60,000. നുജീബു, നമുക്ക് ഉത്തരം പറയാം. ലിമ സുമ്യ ശൈത്താനു വസ്വാസ, ലിമ എന്തുകൊണ്ടാണ് സുമ്യ ശൈത്താൻ, ശൈത്താന് പേര് വിളിക്കപ്പെട്ടു, വസ്വാസൻ എന്ന് പേര് വിളിക്കപ്പെടാൻ കാരണം എന്താണ്? ലിഖിറത്തി മുലാസമത്തി ഹീലിൽ വസ്വസ എന്നാണ്. ഏയ്, ലിഖിറത്തി മുലാസമത്തി ഹീലിൽ വസ്വസ, വസ്വാസിനോട് ധാരാളമായിട്ട് മുലാസമത്ത് നടത്തുന്ന ആള്. അശ്ശൈത്താൻ സുമ്യ ബിൽ മസ്തർ ലിഖിറത്തി മുലാസമത്തി ഹീലിൽ വസ്വസ. അൽ ഫലഖ് മാഹുവ, ഫലക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ഉദ്ദേശം? അസുബഹാൻ. ആഹ് സൂറത്തിൻ നസ്റത്ത് മാഹിയ, അവസാനം ഇറങ്ങിയ സൂറത്ത് ഏതാണ്? സൂറത്തുൻ നസ്റാണ്. അൽ മുറാദ് ബിൽ അസർ വൽ അസ്ര, അസ്ര എന്നുള്ള ഉദ്ദേശം എന്താണ്? ബിദ്ദഹർ, ദഹർ എന്നാണ് കാലഘട്ടം. അസ്കാലുൽ അർദ് മാഹിയ, ഭൂമിയിലെ ഭാരങ്ങൾ എന്നൊക്കെ പറഞ്ഞു അല്ലേ. ഏതൊക്കെയാണത്? കുനൂസുഹ, ആ ഭൂമിയിലെ നിധികളും, വ മൗത്താഹ, ആ ഭൂമിയിൽ നിന്ന് മരിച്ചവരൊക്കെ പുറന്തള്ളപ്പെടുന്നൊക്കെ പറഞ്ഞില്ലേ. അടുത്ത നോക്ക്. നക്തുബുൽ ആയാത്തിൽ മുനാസബാത്, മുനാസിബാത്തി ദിഹാദി തഫാസീർ, തഫ്സീർ കൊടുക്കും, അതിന് യോജിച്ച ആയത്ത് പറയാനാണ്. സിമ്പിളാണ് ഇതൊക്കെ. അവ്വലിൻ നഹാർ, അവ്വലിൻ നഹാർ എന്താണ്? വല്ലുഹ എന്താണ്? വല്ലുഹ. ലം യകുൻ അഹദുൻ മുകാഫി അല്ലഹു, ഇപ്പൊ തന്നെ നമുക്ക് കിട്ടും. ലം യകുൻ അഹദുൻ, ഒരാളുമില്ല, മുകാഫി അൻ ലഹു, അള്ളാഹുവിനോട് യോജിച്ച കുഫുവത്ത്. ലം യകുൻ ലഹു കുഫുവൻ അഹദ്. അടുത്ത് അൽ മഖ്സൂദു ഫിൽ ഹവായിജ് അല ദവാം, അല്ലാഹു സമദിന്റെ കണ്ടില്ലേ നിങ്ങൾ തഫ്സീറിൽ അല്ലേ? അല്ലാഹു സമദ്, അൽ മഖ്സൂദു ഫിൽ ഹവായിജ് അല ദവാം, അല്ലാഹു നിരാശ്രയനാകുന്നു, ആരെയും ആശ്രയിക്കാത്തവനാകുന്നു. അതായത് എന്നെന്നും ആവശ്യങ്ങൾ ഉദ്ദേശിക്കപ്പെടുന്നവരാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അടുത്തെന്താ? തൊവീലത്തിൻ ലായസ്തത്തി അൽ ഫിറാർ മിൻഹ, നീളമുള്ളത്. ലായസ്തത്തി അൽ ഫിറാർ മിൻഹ, അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. അമദിൻ മംദൂദ ഫി അമദിൻ മുമദ്ദദ, കണ്ടില്ലേ? ഫി അമദിൻ മുമദ്ദദ, നീട്ടപ്പെട്ട തൂണുകൾ, നീണ്ട സ്തംഭം എന്നൊക്കെ അർത്ഥം. അതിൻ്റെ വിശദീകരണം എന്ത്? തൊവീലത്തുൻ ലാ ഇസ്തതിയ അൽ ഫിറാർ മിൻഹ, കേട്ടോ. ഫി ഹയാത്തിൻ തൊയ്യിബത്തിൻ ഫിൽ ജന്ന, ഫി ഹയാത്തിൻ തൊയ്യിബ ഫി ജൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ നല്ല ജീവിതത്തിൽ. വഹുവ ഫി ഈശത്തി റാദിയ, വഹുവ ഫി ഈശത്തി റാദിയ. ഇനി നുതർജിമു, ട്രാൻസ്ലേറ്റ് ചെയ്യാം. അറബി മലയാളത്തിൽ അർത്ഥം എഴുതി കൊടുക്കാനാണ് പറയണത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഇന്നാ തീർച്ചയായും അൻസൽനാഹു, നാം അതിനെ ഇറക്കി, നാം ആ ഖുർആനിനെ ഇറക്കി. ഫീ ലൈലത്തുൽ ഖദർ, കണക്കാക്കപ്പെടുന്ന രാത്രിയിൽ, ഖദറിൻ്റെ രാത്രിയിൽ നാം അതിനെ ഇറക്കി.
എൻ്റെ ജസ്റ്റ് അർത്ഥം എഴുതി കൊടുത്താൽ മതി കേട്ടോ. തീർച്ചയായും പ്രയാസത്തിനോടൊപ്പം എന്തുണ്ട്? യുസ്രൻ, എളുപ്പമുണ്ട്. അടുത്തെന്താ? അല്ലദി അല്ലമ ബിൽ ഖലം. അല്ലദി എങ്ങനെയുള്ള ഒരുവനാണ്? അല്ലമ, അവൻ പഠിപ്പിച്ചു. ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അല്ലാഹു. ഞാൻ ആരാധിക്കുന്നില്ല. മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ. ഇനി നുഫസ്സിറു, തഫ്സീർ എഴുതാൻ. ഇന്നഹു കാന തവ്വാബ, ഇന്നഹു കാന തവ്വാബ. കാന കസീറൽ ഖബൂലി തൗബത്തി ഇബാദിഹി എന്നാണ്. തൻ്റെ അടിമയുടെ പശ്ചാത്താപം സ്വീകരിക്കുന്ന ധാരാളമാക്കിയിരിക്കുന്നു, ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. ഇന്നഹു കാന തവ്വാബ, പശ്ചാത്താപം സ്വീകരിക്കും. ഇന്നഹു, തീർച്ചയായും അവൻ കാന തവ്വാബ, ധാരാളമായിട്ട് പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. അഊദു, ഞാൻ കാവൽ തേടുന്നു. ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട്. അതഹസ്സനു ബിഖാലിഖിഹിം വമാലികിഹിം, ജനങ്ങളുടെ രക്ഷിതാവും ജനങ്ങളുടെ സൃഷ്ടാവുമായ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. തഹസ്സനു ബിഖാലിഖിഹിം വമാലികിഹിം, കേട്ടോ. വസ്തഗ്ഫിർ, നിങ്ങൾ പാപമോചനങ്ങൾ, അള്ളാഹുവിനോട് പാപമോചനം തേടുക. സലില്ലാഹ, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക. അൽ ഗുഫ്രാൻ, പാപമോചനം. നക്തുബൽ മഅന ബിൽ അറബിയ, അവിടെ അറബിയ കണ്ടില്ലേ, അറബിയിൽ തന്നെ എഴുതണം കേട്ടോ, മലയാളത്തിൻ്റെ അർത്ഥം ചെയ്തിട്ട് കാര്യമില്ല. അഫ്ഇദത്ത് ഖുലൂബ് എന്നാണ്, ഹൃദയങ്ങൾ. അഫ്ഇദത്ത് ഫുആദ് തന്നെ ജമ്മാണ് അഫ്ഇദത്ത്, ഖൽബ് ഖുലൂബ് എന്ന് എഴുതണം. ഗാസിക്ക് നിന്റെ അർത്ഥമാണ് ലെയിൽ, രാത്രി, ഇരൾ മൂടുക. മിസ്കാൽ എന്ന തൂക്കം, സിന, സീനത്ത്. സാഇനൂന താഇ, ആഇല, ആഇല എന്ന് പറഞ്ഞാൽ ഫഖീർ. നഖ പറഞ്ഞാല് ഖുബാർ, പുക. ജീദറുനക്ക്. അപ്പോൾ ഇത്രയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.